Hello everyone. Here we are going to discuss about cyber security. So before going to details, we have to know about three things. First one, why cyber security is relevant? What is meant by cyber security? And how it can save cyber crime in many organizations? As we all know, we are living in a digital era where we book hotels, order foods, booking cabs, etc. So we're constantly using the internet and inherently constantly generating the data. And this data is generally stored in a cloud, which is basically a huge data server or a data center that we can access online. Also, we are using array of devices to access this data. Now for a hacker, it's a golden age. That means there are so many access points, public IP addresses and constant traffic and tons of data to exploit vulnerability and to create malicious software for the same. That's why we can say that cyber attacks are evolving day by day. The cyber attacks are not only increasing by the year, but they are becoming harder to recognize and also evolving with the time so that they can easily bypass antiviruses. So cyber security is the protection of internet connected systems, including hardware, software and data from cyber attacks. In past, security breaches were large, but in present situation, as technology increased, it is very easy to identify the problem, the source of attack, and easy to fix the vulnerability and notify all the affected parties. Next, we are moving to the security challenges and vulnerabilities. എന്താണ് സിസ്റ്റം വൾനറബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സപ്പോസ് നമ്മൾ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻ്റർനെറ്റുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുക എന്ന് വിചാരിക്കുക, വിത്തൗട്ട് എ ഫയർ വോൾ ഓർ ആൻ ആൻറ്റി വൈറസ് സോഫ്റ്റ്വെയർ. അങ്ങനെ വരാൻ നേരത്ത് സംടൈംസ് നമ്മുടെ സിസ്റ്റം, നമ്മുടെ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് കുറച്ച് നേരത്തേക്ക് ചിലപ്പോൾ ഡിസേബിൾഡ് ആയിപ്പോയി ഉണ്ടാവും, കുറച്ച് സമയം എടുക്കും അതൊന്ന് ശരിയായിട്ട് വരാൻ. സോ ഒരു ബിസിനസ് നടത്താൻ നേരത്ത് ഒരു കസ്റ്റമറുമായിട്ടൊരു ഓർഡർ പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സിസ്റ്റം റണ്ണായേ പറ്റുള്ളൂ. അത് സിസ്റ്റം ഡൗൺ ആയിരിക്കുന്ന സമയത്ത് നമുക്ക് പറ്റില്ല. സോ ഈ സിസ്റ്റം ഡൗൺ ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ സിസ്റ്റത്തിൽ മറ്റാരെങ്കിലും കയറി, അതായത് ഒരു ഔട്ട്സൈഡർ കയറി നമ്മുടെ സിസ്റ്റത്തിലുള്ള നമ്മുടെ വാല്യബിൾ ഡാറ്റ ഹാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ അത് ഡിസ്ട്രോയ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ നടത്താനായിട്ട് സാധിക്കില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ വി നീഡ് ടു മേക്ക് ഷുവർ ദാറ്റ് There is enough security and control at the top priority. Security means it refers to the policies and procedures and technical measures which are used to prevent unauthorized access, alteration, theft or physical damage to the information systems. While controls are methods or policies and organizational procedures that ensure that safety of the organization assets, the accuracy and the reliability of its records and operational adherence to management standards. So we have to ensure that there is enough security and control. But why the systems are vulnerable? എന്തുകൊണ്ടാണ് സിസ്റ്റംസ് vulnerable ആണെന്ന് പറയാൻ കാരണം? Because നമ്മുടെ ലാർജ് എമൗണ്ട് ഓഫ് ഡാറ്റ തന്നെ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന ഇലക്ട്രോണിക് ഫോമിലാണ്. സോ മാനുവൽ ഫോമിൽ ഒക്കെ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ത്രെറ്റ്സ് നമ്മുടെ ഇലക്ട്രോണിക് ഫോമിലിരിക്കുമ്പോൾ ഉണ്ടാകും. കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക്സ് വഴി ഇൻഫർമേഷൻ സിസ്റ്റംസ്, പല ലൊക്കേഷനിലുള്ള ഇൻഫർമേഷൻ സിസ്റ്റംസ് എല്ലാം ഇൻ്റർകണക്റ്റഡ് ആണ്. So the potential for unauthorized access അല്ലെങ്കിൽ abuse or fraud എന്ന് പറയുന്നത് ഒരു സിംഗിൾ ലൊക്കേഷനിൽ നിന്ന് മാത്രമായിരിക്കില്ല ഒക്കെ ചെയ്യുന്നത്, പല ആക്സസ് പോയിന്റ്സിൽ നിന്നായിരിക്കും അതുണ്ടാവുക. അതുകൊണ്ടാണ് നമ്മുടെ സിസ്റ്റംസ് വൾണറബിൾ ആണെന്ന് പറയാനുള്ള കാരണം. ഹിയർ ഇൻ ദിസ് ഫിഗർ ഇറ്റ്സ് ആൻ ആർക്കിടെക്ചർ ഓഫ് എ വെബ് ബേസ്ഡ് ആപ്ലിക്കേഷൻ വിച്ച് ഇൻക്ലൂഡ്സ് എ വെബ് ക്ലയൻറ്റ്, എ സെർവർ, എ കോപ്പറേറ്റീവ് ഇൻഫർമേഷൻ സിസ്റ്റം വിച്ച് ഇസ് ലിങ്ക്ഡ് ടു എ ഡാറ്റാ ബേസ്. ഇതിൽ ഓരോ കമ്പോണൻസിനും സെക്യൂരിറ്റി ചലഞ്ചസ് ആൻഡ് വൾണറബിലിറ്റീസ് ഉണ്ട്. As you can see, in the client side, അല്ലെങ്കിൽ യൂസർ സൈഡിൽ അൺഓതറൈസ്ഡ് ആക്സസ് ഉണ്ടാകാം, അല്ലെങ്കിൽ എറേഴ്സ് ഒക്കെ ചെയ്യാം. ആൻഡ് ക്ലയൻറ്റ് ടു കോർപ്പറേറ്റ് സെർവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ലൈൻസിൽ എന്തൊക്കെയാണ്? ടാപ്പിംഗ് ഉണ്ടാകാം, സ്നിഫിങ്, മെസ്സേജ് ഓൾട്രേഷൻ നടത്താം, തെഫ്റ്റ് ആൻഡ് ഫ്രോഡ് ഉണ്ടാകാം, റേഡിയേഷൻ ഉണ്ടാകാം. സെർവർ സൈഡിലാണെങ്കിലോ യു ക്യാൻ സി ഹാക്കിംഗ്, മാൽവെയർ അറ്റാക്സ്, തെഫ്റ്റ് ആൻഡ് ഫ്രോഡ്, വാൻഡലിസം, ഡിനയൽ ഓഫ് സർവീസ് അറ്റാക്സ്, ഇതെല്ലാം സെർവർ സൈഡിൽ നടക്കുന്നുണ്ട്. ഇനി സിസ്റ്റം സൈഡിൽ നോക്കിയാലോ, ദർ ഇസ് തെഫ്റ്റ് ഓഫ് ഡാറ്റ, കോപ്പിംഗ് ഓഫ് ഡാറ്റ, ഓൾട്രേഷൻ ഓഫ് ഡാറ്റ, ഹാർഡ്വെയർ ആൻഡ് സോഫ്റ്റ്വെയർ ഫെയിലിയർ എല്ലാം. സോ ഇങ്ങനെയുള്ള ഒരുപാട് വൾനറബിലിറ്റീസ് നമ്മുടെ സിസ്റ്റത്തിൽ നടക്കുന്നുണ്ട്.
സോ ഈ വൾനറബിലിറ്റീസിനെ പറ്റിയാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. അതൊക്കെ എന്താണ്, എങ്ങനെ നമുക്കിനി അതൊക്കെ ഓവർകം ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ. ആൻഡ് ഓൾസോ ഫ്ലഡ്സ്, ഫയർ, പവർ ഫെയിലിയേഴ്സ് ആൻഡ് അതർ ഇലക്ട്രിക്കൽ പ്രോബ്ലംസും നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിൽ നമ്മുടെ നെറ്റ്വർക്കിൽ ഉണ്ടാക്കാം. ഇതെല്ലാം സെക്യൂരിറ്റി ചലഞ്ചസ് ആണ് നമ്മുടെ സിസ്റ്റത്തിൽ. നെക്സ്റ്റ് വി ആർ ഗോയിങ് ടു ഡിസ്കസ് അബൌട്ട് മലീഷ്യസ് സോഫ്റ്റ്വെയർ, വിച്ച് ഇസ് ഓൾസോ റെഫർ ടു ആസ് മാൽവെയർ ആൻഡ് വിച്ച് ഇൻക്ലൂഡ്സ് വെറൈറ്റീസ് ഓഫ് ത്രെഡ്സ് സച്ച് ആസ് കമ്പ്യൂട്ടർ വൈറസസ്, വേംസ്, ട്രോജൻ ഹോസസ്, സ്പൈവെയർസ് എക്സെട്ര. എ കമ്പ്യൂട്ടർ വൈറസ് ഇസ് എ റോ സോഫ്റ്റ്വെയർ പ്രോഗ്രാം ദറ്റ് അറ്റാച്ചസ് ഇറ്റ് സെൽഫ് ടു അതർ സോഫ്റ്റ്വെയർ പ്രോഗ്രാംസ് ഓർ ഡാറ്റ ഫയൽസ് ഇൻ ഓർഡർ ടു ബി എക്സിക്യൂട്ടഡ് യൂഷ്വലി വിത്തൌട്ട് യൂസർ നോളജ് ഓർ പെർമിഷൻ. ദാറ്റ്സ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ്. ആൻഡ് മോസ്റ്റ് കമ്പ്യൂട്ടർ വൈറസസ് ഡെലിവർ ആസ് എ പേലോഡ്. ദാറ്റ് മീൻസ് ദ ആർ സച്ച് ഇൻസ്ട്രക്ഷൻസ് ടു ഡിസ്പ്ലേ മെസ്സേജ് ഓർ ഇമേജ് ഓർ ഇറ്റ് മേ ബി ഹൈലി ഡിസ്ട്രക്റ്റീവ്. ദാറ്റ് മീൻസ് ഡിസ്ട്രോയിങ് പ്രോഗ്രാംസ് ഓർ ഡാറ്റ, ക്ലോഗിങ് കമ്പ്യൂട്ടർ മെമ്മറി, റീഫോർമാറ്റിംഗ് കമ്പ്യൂട്ടേഴ്സ് ഹാർഡ് ഡ്രൈവ് ഓർ കോസിങ് പ്രോഗ്രാംസ് ടു റൺ ഇംപ്രോപ്പർലി. ഓക്കെ. വൈറസസ് ടിപ്പിക്കലി സ്പ്രെഡ് ഫ്രം വൺ കമ്പ്യൂട്ടർ ടു അനദർ വെൻ ഹ്യൂമൻ ആക്ഷൻ ടേക്ക് പ്ലേസ്. ദാറ്റ് മീൻസ് സച്ച് ആസ് സെൻഡിങ് എ ഇമെയിൽ അറ്റാച്ച്മെൻറ്റ് ഓർ കോപ്പിങ് ആൻ ഇൻഫെക്റ്റഡ് ഫയൽ. നെക്സ്റ്റ് അറ്റാക്ക് ഇസ് വേംസ്. ദാറ്റ് മീൻസ് ദേ ആർ ഇൻഡിപെൻഡൻറ്റ് കമ്പ്യൂട്ടർ പ്രോഗ്രാംസ് ദാറ്റ് കോപ്പി ദംസെൽവ്സ് ഫ്രം വൺ കമ്പ്യൂട്ടർ ടു അനദർ കമ്പ്യൂട്ടർ ഓവർ എ നെറ്റ്വർക്ക്. അൺലൈക്ക് വൈറസസ് worms can operate on their own without attaching to other computer program files or any human behavior is involved. This is why worms spread much more rapidly than computer viruses. These worms and viruses are often spread over the internet from files of download software, from files attached to email transmissions, or from compromised email messages, online ads or instant messages. Hackers can do anything to a smartphone just about they're doing to an internet device. That means they request malicious files without user intervention, delete files, transmit files, install programs running in the background to monitor user actions, and potentially convert the smartphone into a robot in a botnet to send email and text messages to anyone. Mobile device viruses pose serious threats to enterprise computing because so many wireless devices are now linked to corporate information systems. Blogs, wikis and social networking sites such as Facebook have emerged as a new conduits for malware and spyware. Next, a Trojan horse. It is again a software program, but it not itself a virus because it does not replicate. But it is often a way for viruses or other malicious code to be introduced into a computer system. Another one of major malware threat is SQL injection attacks. It take advantage of vulnerabilities in poorly coded web application software to introduce malicious program code into a company's systems and networks. These vulnerabilities occur when a web application fails to properly validate or filter data entered by a user on a web page, which might occur when ordering something online. An attacker uses this validation error to send an SQL query to the underlying database to access the database, plant malicious code, or access other systems on the network. Another malicious software is spyware. They are small programs which install themselves without knowledge of another on computers to monitor user web surfing activity and serve up advertising. Many users find such spyware annoying and it disturbs computer users' privacy. Another type is keyloggers. They record every keystroke made on a computer to steal serial number for software, to launch internet attacks, to gain access to email accounts, to obtain passwords to protected computer systems, or to pick up personal information such as credit card numbers, etc. So these are the various malicious softwares. Next, we are going to discuss about some computer crimes done by the hackers. Who is a hacker? A hacker is an individual who intends to gain unauthorized access to a computer system. Sometimes a hacker is also known as a cracker. Hackers and crackers gain unauthorized access by finding weakness in the security protections employed by websites and computer systems
often taking advantage of various features of the internet that make it open system and easy to use. One of the computer crime is cyber vandalism. That means it's an intentional disruption, defacement, or even destruction of a website or corporate information system by a hacker. Next, we are going to discuss about spoofing and sniffing. Spoofing is actually a kind of cheating. അതായത് കബളിപ്പിക്കുക. അവരുടെ ഹാക്കേഴ്സിൻ്റെ അല്ലെങ്കിൽ അവരുടെ ട്രൂ ഐഡൻറ്റിറ്റീസ് ഹൈഡ് ചെയ്തിട്ട് വേറൊരാളാണെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന അവസ്ഥേനെയാണ് സ്പൂഫിംഗ് എന്ന് പറയുന്നത്. സോ സ്പൂഫിംഗ് ഓൾസോ മേ ഇൻവോൾവ് റീഡയറക്റ്റിംഗ് എ വെബ് ലിങ്ക് ടു ആൻ അഡ്രസ് ഡിഫറെൻറ്റ് ഫ്രം ദി ഇൻറ്റൻഡഡ് വൺ. നമ്മൾ ഉദ്ദേശിക്കുന്ന സൈറ്റിലേക്ക് നമ്മൾ ലോഗിൻ ചെയ്യാൻ നേരത്ത് ഈ ഹാക്കേഴ്സ് അതായത് സ്പൂഫിംഗ് വഴി അവർ മറ്റൊരു വെബ്സൈറ്റിലേക്കായിരിക്കും നമ്മൾ റീഡയറക്റ്റ് ചെയ്യുക. നമ്മൾ ഒറിജിനലി ഏതാണോ ഉദ്ദേശിക്കുന്നത് അതേപോലെ തന്നെ ഇരിക്കുന്ന മറ്റൊരിടത്തിലേക്ക്. സോ അതിൽ നിന്ന് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരത് ഉപയോഗിക്കുന്നു. സ്നിഫർ ഇസ് എ ടൈപ്പ് ഓഫ് ഈവ്സ് ഡ്രോപ്പിംഗ് പ്രോഗ്രാം. അതായത് ഒളിഞ്ഞു നിന്ന് കേൾക്കുക അല്ലെങ്കിൽ ഒരു ചാരപ്രവൃത്തി ചെയ്യുക എന്ന് പറഞ്ഞ പോലെ. ദാറ്റ് ഈസ് ഇറ്റ്സ് ആൻ ഈവ്സ് ഡ്രോപ്പിംഗ് പ്രോഗ്രാം ദാറ്റ് മോണിറ്റേഴ്സ് ഇൻഫർമേഷൻ ട്രാവലിംഗ് ഓവർ എ നെറ്റ്വർക്ക്. അത് നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കൊരു ക്രിമിനൽ ആക്ടിവിറ്റി നെറ്റ്വർക്കിൽ നടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്നിഫിംഗ് പർപ്പസ് സ്നിഫേഴ്സ് നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നെറ്റ്വർക്കിൽ നമ്മുടെ നെറ്റ്വർക്കിനെ ഡാമേജ് ചെയ്യുന്നത്തക്ക രീതിയിലേക്ക് ഇത് ഈ ഒരു പ്രോഗ്രാം പോകും. ഓക്കെ. ഓൾസോ ദിസ് സ്നിഫേഴ്സ് എനേബിൾ ഹാക്കേഴ്സ് ടു സ്റ്റീൽ പ്രൊപ്രൈറ്ററി ഇൻഫർമേഷൻ ഫ്രം എനിവർ ഓൺ ദ നെറ്റ്വർക്ക് ഇൻക്ലൂഡിംഗ് ഇമെയിൽ മെസ്സേജസ് കമ്പനി ഫയൽസ് ആൻഡ് കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട്സ് എക്സെട്ര. നെക്സ്റ്റ് ഇസ് denial of service attacks. As the name suggests, the service will be denied. That means the hackers flood a network server or a web server with many thousands of false communications or requests for services to crash the network, so that the network receives so many queries that it cannot keep up with them and is thus unavailable to service legitimate requests. ഈ ഡിനയൽ ഓഫ് സർവീസ് അറ്റാക്സിൽ തന്നെ ഇപ്പോൾ ഒരുപാട് കമ്പ്യൂട്ടേഴ്സ് യൂസ് ചെയ്തിട്ട് ഒരു നെറ്റ്വർക്കിനെ അതിൻ്റെ നെറ്റ്വർക്കിലെ സർവീസ് ഡാമേജ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ അതിനെയാണ് ഡിസ്ട്രിബ്യൂട്ടഡ് ഡിനയൽ ഓഫ് സർവീസ് എന്ന് പറയുന്നത്. അതായത് ഒരുപാട് ലോഞ്ച് പോയിൻറ്റ്സ് ഉണ്ടാവും നെറ്റ്വർക്കിനെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ട്. ഓക്കെ. ഓൾമോസ്റ്റ് എല്ലാ ഹാക്കർ ആക്ടിവിറ്റീസും ക്രിമിനൽ ഒഫൻസസ് ആണ്. സോ അത് തന്നെ അവർ ഈ ഹാക്കേഴ്സ് ഇതെല്ലാം ചെയ്ത് മറ്റ് കമ്പ്യൂട്ടർ ക്രൈമിലോട്ടും അവർ എത്തുന്നുണ്ട്. അതിനെപ്പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. അതിലൊന്നാണ് ഐഡൻറ്റിഫൈ തെഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ക്രൈമാണ് ഇൻ വിച്ച് ഒരു ഹാക്കർ ഒരാളുടെ ഒരു യൂസറിൻ്റെ പേഴ്സണൽ ഇൻഫോർമേഷൻ എടുക്കും. അതായത് ഒരു ഡ്രൈവിംഗ് ലൈസൻസ് നമ്പറോ സോഷ്യൽ സെക്യൂരിറ്റി നമ്പറോ ക്രെഡിറ്റ് കാർഡ് ഇൻഫോർമേഷനോ അങ്ങനെ എന്തെങ്കിലും അതുപയോഗിച്ച് അതായത് ഫോൾസ് ക്രെഡൻഷ്യൽസ് ഉപയോഗിച്ച് ഒരു തെഫ്റ്റ് നടത്തുന്നതിനെയാണ് ഐഡൻറ്റിഫൈ തെഫ്റ്റ് എന്ന് പറയുന്ന ക്രൈം പറയുന്നത്. ഈ കൊമേഴ്സ് സൈറ്റ്സൊക്കെ ഒരു കസ്റ്റമറിൻ്റെ പേഴ്സണൽ ഇൻഫോർമേഷൻ കിട്ടാനായിട്ട് ഭയങ്കര എളുപ്പമുള്ള ഒന്നാണ്. അത് നമ്മുടെ നെയിം അഡ്രസ്സ് ഫോൺ നമ്പറൊക്കെ നമ്മൾ കൊടുക്കാറുണ്ടല്ലോ. സോ ഈ ഹാക്കേഴ്സിന് ഈ ഇൻഫോർമേഷൻസ് മതി. ഇത് ഉപയോഗിച്ചിട്ട് അവർ പുതിയ ഐഡൻറ്റിറ്റീസ് ഉണ്ടാക്കി അവരുടേതായ പേർപ്പസസ് നടത്തുന്നു. ഓക്കെ. അതിൽ ബെസ്റ്റായിട്ടുള്ള ഒന്നാണ് ഫിഷിംഗ് എന്ന് പറയുന്നത്. സ്പൂഫിങ്ങിൻ്റെ ഒരു പോപ്പുലർ ടാക്ടിക്കാണ് ഫിഷിംഗ്. ഫിഷിംഗ് ഇൻവോൾവ്സ് സെറ്റിംഗ് അപ്പ് ഫേക്ക് വെബ്സൈറ്റ് അല്ലെങ്കിൽ ഇമെയിൽസ് അയക്കുക, ഇമെയിൽ മെസ്സേജസ് അയക്കുക. അത് ഒറിജിനൽ ബിസിനസ് സൈറ്റ് പോലെ തോന്നിക്കുന്ന രീതിയിലുള്ളതായിരിക്കും അയക്കുന്നത്. എന്നിട്ട് യൂസറിൻ്റെ പേഴ്സണൽ ഡാറ്റ അതായത് കോൺഫിഡൻഷ്യൽ ഡാറ്റ ചോദിക്കുന്ന രീതിയിലേക്ക് അയക്കും. അപ്പം നമ്മളത് ഒറിജിനൽ ആണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് അതിനകത്തേക്ക് കൊടുക്കും. ഓക്കെ. ഇമെയിൽ മെസ്സേജ് ഒരു റെസിപ്പിയൻറ്റിനെ ഇൻസ്ട്രക്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ടു അപ്ഡേറ്റ് ഓർ കൺഫേം റെക്കോർഡ്സ് ബൈ പ്രൊവൈഡിങ് സോഷ്യൽ സെക്യൂരിറ്റി നമ്പേഴ്സ് ബാങ്ക് ഓൺ ക്രെഡിറ്റ് കാർഡ് ഇൻഫർമേഷൻ അല്ലെങ്കിൽ അതർ കോൺഫിഡൻഷ്യൽ ഡാറ്റയൊക്കെ പറയാൻ പറഞ്ഞുകൊണ്ടായിരിക്കും. പക്ഷേ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഇൻഫർമേഷനോ അല്ലെങ്കിൽ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ പബ്ലിക് ഒരു സ്ഥലത്ത് കൊടുക്കരുത് എന്നുള്ളത്. ഓക്കെ. അപ്പോൾ അത് നമ്മളെപ്പോഴും അവെയർ ആയിരിക്കണം. അടുത്തതാണ് ഗ്ലോബൽ ത്രെറ്റ്സ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വരുന്ന രണ്ടെണ്ണമാണ് സൈബർ ടെററിസം ആൻഡ് സൈബർ വാർഫെയർ. സൈബർ ടെററിസം അത് നമുക്കറിയാവുന്ന പോലെ ഒരു ടെററിസം പർപ്പസിന് വേണ്ടിയിട്ട് നമ്മുടെ കമ്പ്യൂട്ടേഴ്സ് ആൻഡ് ഐ ടി നമ്മുടെ ടെക്നോളജി എല്ലാം ഉപയോഗിക്കുന്നതാണ്. അതൊരു പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് യൂസാണ് സൈബർ ടെററിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
എന്നാൽ സൈബർ വാർഫെയർ എന്ന് പറഞ്ഞാൽ അതൊരു സ്റ്റേറ്റ് സ്പോൺസേർഡ് ആക്ടിവിറ്റിയാണ്. എന്തിനു വേണ്ടിയിട്ട്? മറ്റൊരു നേഷനെയോ സ്റ്റേറ്റിനെയോ ഡിഫീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഹൗ? ബൈ പെനിട്രേറ്റിംഗ് ഇറ്റ്സ് കമ്പ്യൂട്ടേഴ്സ് ഓർ നെറ്റ്വർക്ക്സ് ഫോർ ദ പർപ്പസ് ഓഫ് കോസിങ് ഡാമേജ് ആൻഡ് ഡിസ്ട്രപ്ഷൻ. ഈ സൈബർ വാർഫെയർ എന്ന് പറയുന്നത് ഒരു സീരിയസ് ത്രെറ്റ് തന്നെയാണ് ടു ദ ഇൻഫ്രാസ്ട്രക്ചർ ഓഫ് മോഡേൺ സൊസൈറ്റീസ്. കാരണം നമ്മുടെ ഫിനാൻഷ്യൽ, ഹെൽത്ത്, ഗവൺമെൻറ്, ഇൻഡസ്ട്രിയൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എല്ലാം തന്നെ അവരുടെ എല്ലാ ഡെയിലി ഓപ്പറേഷൻസ് എല്ലാം ഇൻ്റർനെറ്റ് വഴിയാണ്. ഓക്കെ, അപ്പോൾ ഒരു നെറ്റ്വർക്കിലൊരു ഡാമേജ് അല്ലെങ്കിൽ ഒരു ഹാക്കിംഗ് സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു സൈബർ വാർഫെയർ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് നമ്മുടെ മൊത്തം സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്യുന്നതാണ്. അനദർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ത്രെറ്റ് ആണ് ഇൻ്റേർണൽ ത്രെറ്റ്. അതായത് എംപ്ലോയീസ് തന്നെ, ഒരു ഓർഗനൈസേഷനിലെ എംപ്ലോയീസ് എന്ന് പറയുന്നത് ഭയങ്കര ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു ഓർഗനൈസേഷനിന് ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ, ഈ എംപ്ലോയീസിന് പ്രിവിലേജ് ഇൻഫോർമേഷൻ ആക്സസ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ടാകും. ബട്ട് സംടൈംസ് അയാളുടെ ഒരു അശ്രദ്ധ മൂലമോ, ചിലപ്പോൾ അതായത് ഇൻ്റർനെറ്റ് ആക്സസിങ് അത് ശരിയായിട്ട് അറിയത്തില്ലാത്ത, അത് ചിലപ്പോൾ പാസ്വേഡ് മറന്നു പോവുക, അല്ലെങ്കിൽ മറ്റൊരാളുകളെ കൊണ്ട് ആ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ആ ഒരു ഡാറ്റ ആക്സസ് ചെയ്യാനായിട്ട് പറയുക. അപ്പോൾ ഇതിനകത്ത് തന്നെ എന്താ പറയുക, ഒരു എംപ്ലോയീസ് ഉണ്ടാകും ക്രൂക്കഡ് മൈൻഡ്സ് ഉള്ളവർ. അപ്പോൾ അവർ തന്നെ വേണമെങ്കിൽ ഡാറ്റ മിസ്യൂസ് ചെയ്യാനായിട്ട് നോക്കാം. സം മലീഷ്യസ് ഇൻട്രൂഡേഴ്സ് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എംപ്ലോയീസിന് ട്രിക്ക് ചെയ്യും. അതായത് അവർ ലെജിറ്റിമേറ്റ് മെമ്പേഴ്സ് ആണ് കമ്പനിയിലെ എന്ന് പ്രിറ്റൻഡ് ചെയ്തുകൊണ്ട് പാസ്വേഡ് റിലീവ് ചെയ്യിക്കാനൊക്കെ ശ്രമിക്കും. അതിനെയാണ് സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ എംപ്ലോയീസ് എന്ന് പറയുന്നതും വലിയൊരു ത്രെറ്റ് തന്നെയാണ് ഫോർ ദി ഓർഗനൈസേഷൻ. സോ അതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിന് വേണ്ടതായിട്ടുള്ള പ്രൊട്ടക്ഷനും കാര്യങ്ങളെല്ലാം, സെക്യൂരിറ്റി മെഷേഴ്സ് എല്ലാം ഒരു ഓർഗനൈസേഷനിൽ എടുത്തിട്ടുണ്ടാവണം. സോ ഇതെല്ലാമാണ് നമ്മുടെ ടൈപ്സ് ഓഫ് അറ്റാക്സ് ആൻഡ് ത്രെറ്റ്സ് ഒക്കെ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഈസ് എത്തിക്സ് ഓഫ് സെക്യൂരിറ്റി ആൻഡ് കൺട്രോൾ. മെയിൻലി 3 പോയിൻറ്റ്സ് ഇൻക്ലൂഡഡ്, ദാറ്റ് ഈസ് റെസ്പോൺസിബിലിറ്റി, അക്കൗണ്ടബിലിറ്റി ആൻഡ് ലയബിലിറ്റി. വാട്ട് ഈസ് റെസ്പോൺസിബിലിറ്റി? ഇറ്റ് ഈസ് എ കീ എലമെൻറ്റ് ഓഫ് എത്തിക്കൽ ആക്ഷൻ. ദാറ്റ് മീൻസ് ദാറ്റ് യു ഹാവ് to accept the potential costs, duties and obligations for the decisions that you make. Next, accountability. It is a feature of systems and social institutions. That means it's a mechanisms are in place to determine who took responsible action and who is responsible. The systems and institutions in which it is impossible to find out who took what action are inherently incapable of ethical analysis or ethical action. Where liability is a feature of political systems in which a body of laws is in place that permits individuals to recover the damages done to them by other actors, systems or organizations. Next, we are going to discuss about the moral implications of information system. And it includes privacy, intellectual property rights. അതിനകത്ത് വരുന്നതാണ് പേറ്റൻറ്റ്, കോപ്പിറൈറ്റ്, ട്രേഡ് മാർക്ക്. സോ എന്താണ് പ്രൈവസി? നമ്മളൊരു മണി ട്രാൻസ്ഫർ നടത്തുമ്പോൾ, ഒരു ക്രെഡിറ്റ് കാർഡ് വഴിയോ നമ്മൾ മണി ട്രാൻസ്ഫറിങ് നടത്താൻ നേരത്ത് നമ്മുടെ സം ഇൻഫോർമേഷൻസ്, നമ്മൾ പേഴ്സണൽ ഇൻഫോർമേഷൻസ് നമ്മൾ പ്രൈവറ്റായിട്ട് വെക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. സോ അപ്പോൾ ഒരു പ്രൈവസി അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി, ഇതെല്ലാം ഒരു ചലഞ്ചിങ് ഫാക്ടറാണ് നമ്മളൊരു ഓൺലൈൻ ട്രാൻസാക്ഷൻ വല്ലതും നടത്താൻ നേരത്ത്. സോ പ്രൈവസി എന്ന് പറയുന്നത് നമ്മുടെ ഇൻഫോർമേഷൻ്റെ കോൺഫിഡൻഷ്യാലിറ്റി പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള ഒന്നാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയുകയാണ്, നമ്മളൊരു നമ്മുടെ ATM പിൻ നമ്പർ, അല്ലെങ്കിൽ മെഡിക്കൽ ഡീറ്റെയിൽസ്, നമ്മുടെ ഒരു അക്കൗണ്ടിൽ എത്ര ബാലൻസ് ഉണ്ട്, ഇതെല്ലാം നമ്മൾ സീക്രട്ടായിട്ട് വെക്കുന്നതാണ്. അത് പബ്ലിക്കലി നമ്മളത് ലീക്ക് ചെയ്ത് കൊടുക്കുന്ന ഒന്നല്ല. സോ നമ്മൾ ഈ ഇൻഫോർമേഷൻസ് നമ്മുടേതായുള്ള രീതിയിൽ പ്രൈവറ്റായിട്ട് നമ്മൾ കെപ്റ്റ് ചെയ്യണം. അതാണ് നമ്മുടെ പ്രൈവസി എന്ന് പറയുന്നത്. നമ്മളത് മറ്റാർക്കും ഷെയർ ചെയ്യാത്ത രീതിയിൽ. അതുപോലെ തന്നെ ചില പാസ്വേഡ്സ്, ഓക്കെ, അപ്പോൾ അത് മറ്റൊരു അൺഓതറൈസ്ഡ് ആക്സസ് ഇല്ലാത്ത രീതിയിൽ നമ്മളത് സീക്രട്ടായിട്ട് കെപ്റ്റ് ചെയ്യുന്നതിനെയാണ് പ്രൈവസി എന്ന് പറയുന്നത്. മറ്റൊന്നാണ് ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്, IPR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഇറ്റ്സ് ആൻ ഇൻടാഞ്ചിബിൾ പ്രോപ്പർട്ടി ക്രിയേറ്റഡ് ബൈ അൻ ഇൻഡിവിജ്വൽ ഓർ ആൻ ഓർഗനൈസേഷൻ. അതായത് ഒരു ചില ഇൻഫോർമേഷൻ, അല്ലെങ്കിൽ ഒരു ഫോർമുല, ലോഗോ, ഇതൊക്കെ അത് ഒരാളുടെ ക്രിയേറ്റിവിറ്റിയിൽ നിന്ന് ഉണ്ടാകുന്ന ഒന്നാണ്.
സോ ഈ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടിയിൽ ഒത്തിരി എഫേർട്ട് ടൈം കോസ്റ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്ത് വെക്കണം. സോ അതിന് വേണ്ടിയിട്ട് ഐ പി ആർ ഉപയോഗിക്കുന്നു, യൂസസ് ഐ പി ആർ, ദാറ്റ് ഈസ് ദ റൈറ്റ്സ് ഓഫ് ദ ഓണർ ടു ഡിസൈഡ് ഹൗ മച്ച് ഓഫ് ഇറ്റ്സ് പ്രോപ്പർട്ടി ക്യാൻ ബി ഷെയർഡ്, എക്സ്ചേഞ്ച് ഓർ ഡിസ്ട്രിബ്യൂട്ടഡ്. അതിൽ അതിനകത്ത് വരുന്ന ഒന്നാണ്, മൂന്ന് കാര്യങ്ങളാണ് പേറ്റൻറ്റ്, കോപ്പിറൈറ്റ്, ട്രേഡ് മാർക്ക് എന്ന് പറയുന്നത്. പേറ്റൻറ്റ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ദാറ്റ് മീൻസ് ഇറ്റ് ഗ്രാൻസ് ദ ഓണർ ആൻഡ് എക്സ്ക്ലൂസീവ് മോണോപ്പൊളി ഓൺ ദി ഐഡിയാസ് ബിഹൈൻഡ് ആൻ ഇൻവെൻഷൻ ഫോർ 20 ഇയേഴ്സ്. ഒരു 20 വർഷത്തേക്ക് നമുക്ക് ആ ഐഡിയയിൽ, നമ്മൾ കണ്ടുപിടിച്ച ഐഡിയയിൽ മറ്റാർക്കും ഒരു റൈറ്റ് ഉണ്ടാവില്ല. നമ്മൾക്ക് മാത്രമായിരിക്കും ആ പേറ്റൻറ്റ് കിട്ടുക, നമ്മുടെ മാത്രമായിട്ടായിരിക്കും അതിരിക്കുക ഒരു 20 വർഷത്തേക്ക്. ആണ് പേറ്റൻറ്റ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു മെഷീൻ കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയ സാധനം ഉണ്ടാക്കി, അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് നമ്മുടെ പേരിൽ ആയിരിക്കും അത് പിന്നെ അറിയപ്പെടുന്നത്, ഇന്ന ആളാണത് കണ്ടുപിടിച്ചത് എന്നുള്ള രീതിയിൽ. സോ അതിനെയാണ്, അതൊരു 20 വർഷത്തേക്ക് നമുക്ക് അവൈലബിൾ ആയിട്ട് എടുക്കുന്നതിനെയാണ് പേറ്റൻറ്റ് എന്ന് പറയുന്നത്. നമ്മുടേതായ പേര് നമ്മുടെ ലൈസൻസിലായിട്ടിരിക്കും അത്. അടുത്തതാണ് കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് ഉടമസ്ഥാവകാശം. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളൊരു സാധനം, അല്ലെങ്കിൽ എൻ്റെ പേരിലുള്ള സാധനം, ഇപ്പോൾ ഞാൻ നമ്മൾ പറഞ്ഞ പേറ്റൻ്റ് അത് എൻ്റെ പേരിലുള്ളതാണ്, അപ്പോൾ അത് മറ്റൊരാൾ എടുത്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അയാൾക്കെതിരെ കേസ് കൊടുക്കാം. ഫോർ എക്സാമ്പിൾ, നമ്മൾ പലയിടത്തും കണ്ടിട്ടുമ്പോൾ ഒരു സിനിമയുടെ ഒരു കഥ, അതൊരു ആളെഴുതിയിട്ടുള്ള ഒരു കഥയായിരിക്കും, അയാളുടെ പേരിലുള്ളതായിരിക്കും. ബട്ട് കുറേ നാളുകൾക്ക് ശേഷം ചിലപ്പോൾ വേറൊരാൾ അതേ അതുപോലെ തന്നെ കഥ എടുത്ത് യൂസ് ചെയ്യുമ്പോൾ പല സംവിധായകരും കേസ് കൊടുക്കുന്നതായിട്ടൊക്കെ നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട്. അതാണ്, അപ്പോൾ ഒരു കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ പേരിൽ തന്നെ, എൻ്റെ പേരിലാണ് അതിരിക്കുന്നത്. അത് മറ്റൊരാളെടുത്ത് ഉപയോഗിക്കുമ്പോൾ നമുക്കതിനെതിരെ കോപ്പിറൈറ്റ് ആക്ട് പ്രകാരം നമുക്ക് കേസ് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ട്രേഡ് മാർക്ക്. ട്രേഡ് മാർക്ക് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ ഒരു ലോഗോ പോലെ ഇരിക്കും. നമ്മളൊരു ഗുഡ്സ് അല്ലെങ്കിൽ ഒരു സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്ന ഏത് കമ്പനിയാണ് അല്ലെങ്കിൽ ഏത് ഓർഗനൈസേഷൻ്റെ ആണെന്നൊക്കെ മനസ്സിലാക്കാവുന്ന ഒരു ഡ്രോയിങ്ങോ ഒരു ലെറ്ററോ അല്ലെങ്കിൽ ഒരു സിമ്പലോ ആയിരിക്കും ഈ ട്രേഡ് മാർക്ക്. ഒരു ഡിസ്റ്റിങ്ക്റ്റീവ് സൈൻ ആയിരിക്കും ട്രേഡ് മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആൻഡ് ഇറ്റ് പ്രൊവൈഡ്സ് ദ ഓണർ ആൻ എക്സ്ക്ലൂസീവ് റൈറ്റ് ടു യൂസ് ദാറ്റ് സൈൻ ഓർ ഓതറൈസ് അതേഴ്സ് ടു യൂസ് ഇറ്റ് ഇൻ റിട്ടേൺ ടു സം കൺസിഡറേഷൻ ലൈക്ക് പേയ്മെൻറ്റ്. ചില പേയ്മെൻറ്റൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കമ്പനിയിലെ പ്രോഡക്റ്റ് യൂസ് ചെയ്യാനുള്ള അവകാശം ആ ഓണർക്ക് കൊടുക്കാം അങ്ങനെ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫയർ വാൾസിനെ പറ്റിയാണ്. ഇതുവരെ നമ്മൾ മാൽവെയർസ്, ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് അറ്റാക്സ്, കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ അൺഓതറൈസ്ഡ് ആക്സസിൽ നിന്ന് നമ്മുടെ പ്രൈവറ്റ് നെറ്റ്വർക്ക്സിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന ഒന്നാണ് ഫയർവാൾസ്. സോ ഒരു ഫയർവാൾ എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ കോമ്പിനേഷൻ ഓഫ് ബോത്ത് ഹാർഡ്വെയർ ആൻഡ് എ സോഫ്റ്റ്വെയർ വിച്ച് കൺട്രോൾസ് ദ ഫ്ലോ ഓഫ് ഇൻകമിങ് ആൻഡ് ഔട്ട് ഗോയിങ് നെറ്റ്വർക്ക് ട്രാഫിക്. ആൻഡ് ആക്ച്വലി എവിടെയാണ് ഇത് ഈ ഫയർവാൾ പ്ലേസ് ചെയ്യണമെന്ന് വെച്ചാൽ, ഇറ്റ് ഈസ് പ്ലേസ്ഡ് ബിറ്റ്വീൻ ദ ഓർഗനൈസേഷൻസ് പ്രൈവറ്റ് ഇൻ്റേണൽ നെറ്റ്വർക്ക് ആൻഡ് ഡിസ്ട്രസ്റ്റഡ് എക്സ്റ്റേണൽ നെറ്റ്വർക്ക്സ് സച്ച് ആസ് ഇൻ്റർനെറ്റ്. ഒരു ഇപ്പോൾ ഇൻ്റർനെറ്റിൻ്റെയും ഓർഗനൈസേഷൻ്റെ പ്രൈവറ്റ് ഇൻ്റേണൽ നെറ്റ്വർക്ക്സിൻ്റെയും ഇടയിലായിട്ടാണ് നമ്മൾ ഈ ഫയർ വാൾസ് പ്ലേസ് ചെയ്യുന്നത്. ഈ ഫയർ വാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിച്ച് ആക്ട് ലൈക്ക് എ ഗേറ്റ് കീപ്പർ. നമ്മൾ സാധാരണ എന്തിനാ ഒരു ഗേറ്റ് കീപ്പർ വയ്ക്കുന്ന, ആരെങ്കിലും അൺഓതറൈസ്ഡ് ആയിട്ട് വരുന്നുണ്ടോ പോകുന്നുണ്ടോ എന്നൊക്കെ അറിയാനാണ്. സോ ആ ഗേറ്റ് കീപ്പറിനെ പോലെയാണ് ഇത് ആക്ട് ചെയ്യുന്നത്. ഹു എക്സാമിൻസ് ഈച്ച് യൂസേഴ്സ് ക്രെഡൻഷ്യൽസ് ബിഫോർ ആക്സസ് ഈസ് ഗ്രാൻഡഡ് ടു എ നെറ്റ്വർക്ക്. ആൻഡ് ഫയർ വാൾസ് അപ്പോൾ എന്തൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാം, അത് നെയിംസ്, ഐ പി അഡ്രസ്സസ്, ആപ്ലിക്കേഷൻസ് ആൻഡ് അതർ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ആൻ ഇൻകമ്മിങ് ട്രാഫിക്, വരുന്ന ഒരു നെറ്റ്വർക്കിലേക്ക് വരുന്ന ഒരു ട്രാഫിക്കിൻ്റെ ഈ കാര്യങ്ങളെല്ലാം അത് ഐഡൻറ്റിഫൈ ചെയ്യും. സോ ദ ഫയർ വാൾ പ്രിവെൻസ് അൺഓതറൈസ്ഡ് കമ്മ്യൂണിക്കേഷൻ ഇൻ ടു ആൻഡ് ഔട്ട് ഓഫ് ദി നെറ്റ്വർക്ക്. പല വലിയ ഓർഗനൈസേഷൻസിലും ഈ ഫയർ വാൾ എന്ന് പറയുന്നത് ആക്ച്വലി ഒരു പ്രത്യേകമായി വെച്ചിരിക്കുന്ന ഒരു കമ്പ്യൂട്ടറിലായിരിക്കും ഇത് ഇരിക്കുന്നത്. അതായത് മറ്റുള്ള, അതായത് നമ്മുടെ നെറ്റ്വർക്കിലുള്ള മറ്റുള്ള കമ്പ്യൂട്ടറുകളെ പോലെയല്ല, ഇതിന് വേണ്ടി ഫയർ വാളിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് നമ്മൾ വേറൊരു കമ്പ്യൂട്ടർ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ പ്രൈവറ്റ് നെറ്റ്വർക്കിലേക്ക് നേരിട്ട് ഒരു റിക്വസ്റ്റ് വരില്ല, ഫയർ വാൾ വഴി ഒരു റിക്വസ്റ്റ് കടന്നു വരുള്ളൂ. ദെർ ആർ എ നമ്പർ ഓഫ് ഫയർ വാൾ സ്ക്രീൻ ടെക്നോളജീസ് ഇൻക്ലൂഡിംഗ് സ്റ്റാറ്റിക് പാക്കറ്റ് ഫിൽട്ടറിംഗ്, സ്റ്റേറ്റ് ഫുൾ ഇൻസ്പെക്ഷൻ, നെറ്റ്വർക്ക് അഡ്രസ് ട്രാൻസ്ലേഷൻ ആൻഡ് ആപ്ലിക്കേഷൻ പ്രോക്സി ഫിൽട്ടറിംഗ്. ഇതെല്ലാം കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ ഫയർ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യുന്നത്. പാക്കറ്റ് ഫിൽട്ടറിംഗ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ട്രസ്റ്റഡ് നെറ്റ്വർക്ക് ആൻഡ് ഇൻ്റർനെറ്റിലേക്ക് വരുന്നതും പോകുന്നതുമായിട്ടുള്ള ഓരോ ഡാറ്റ പാക്കറ്റ്സ് എടുത്തിട്ട് അതിൻ്റെ ഹെഡേഴ്സിലെ സെലക്റ്റഡ് ഫീൽഡ്സ് ഐഡൻറ്റിഫൈ ചെയ്യും.
അത് ഓരോ പാക്കറ്റ്സ് ഇൻഡിവിജ്വലായിട്ട് എടുത്ത് തന്നെ നോക്കും, എക്സാമിൻ ചെയ്യും. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ചില ടൈപ്പ് ഓഫ് അറ്റാക്സ് ഇത് പാക്കറ്റ് ഫിൽട്ടറിങ് കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാതെ വരും. എന്നാൽ സ്റ്റേറ്റ് ഫുൾ ഇൻസ്പെക്ഷനിൽ ചെയ്യണമെന്ന് വെച്ചാൽ അവരൊരു അഡീഷണൽ സെക്യൂരിറ്റി കൊണ്ടുവരുവാണ് ബൈ ഡിറ്റർമിനിങ് വെദർ പാക്കറ്റ്സ് ആർ എ പാർട്ട് ഓഫ് ആൻ ഓൺഗോയിങ് ഡയലോഗ് ബിറ്റ്വീൻ എ സെൻഡർ ആൻഡ് എ റിസീവർ. അതായത് ഒരു സെൻഡർ ആൻഡ് റിസീവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ട്രാൻസ്മിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിലെ ഡാറ്റ തന്നെയാണ് പാക്കറ്റ്സ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യും. ആൻഡ് ഒരു അവരൊരു സ്റ്റേറ്റ് ടേബിൾ വയ്ക്കുന്നുണ്ട്, അതായത് ഇൻഫോർമേഷൻ്റെ സ്റ്റാറ്റസ്. ഇപ്പോൾ നമ്മൾ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ഇപ്പോൾ ഇരിക്കുന്നത്, എവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റേറ്റ് ടേബിൾ വയ്ക്കുന്നുണ്ട്. ആൻഡ് ഇവിടെ പാക്കറ്റ്സ് ആർ അക്സെപ്റ്റഡ് ഓർ റിജക്റ്റഡ് ബേസ്ഡ് ഓൺ വെദർ ദ ആർ പാർട്ട് ഓഫ് ആൻ അപ്രൂവ്ഡ് കോൺവെർസേഷൻ ഓർ വെദർ ദ ആർ അറ്റംപ്റ്റിംഗ് ടു എസ്റ്റാബ്ലിഷ് എ ലെജിറ്റിമേറ്റ് കണക്ഷൻ. നെറ്റ്വർക്ക് അഡ്രസ് ട്രാൻസ്ലേഷൻ ചെയ്യണം എന്താണെന്ന് വെച്ചാൽ, ദ പ്രൊവൈഡ് അനദർ ലെയർ ഓഫ് പ്രൊട്ടക്ഷൻ വൈൽ യൂസിങ് സ്റ്റാറ്റിക് പാക്കറ്റ് ഫിൽട്ടറിങ് ഓർ ആൻഡ് സ്റ്റേറ്റ് ഫുൾ ഇൻസ്പെക്ഷൻ. അതായത് ഫയർവാളിന് പുറത്തുനിന്നുള്ള സ്നിഫ് പ്രോഗ്രാംസിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഈ നെറ്റ്വർക്ക് അഡ്രസ് ട്രാൻസ്ലേഷൻ നമ്മുടെ ഇൻറ്റേർണൽ ഹോസ്റ്റ് കമ്പ്യൂട്ടറിൻ്റെ ഐ പി അഡ്രസ്സിനെ കൺസീൽ ചെയ്ത് വയ്ക്കും. സോ സ്നിഫ് പ്രോഗ്രാംസിന് പുറത്ത് ഫയർവാളിൻ്റെ പുറത്ത് നിന്ന് നമ്മുടെ ഇൻറ്റേർണൽ സിസ്റ്റത്തിലേക്ക് പെനിട്രേറ്റ് ചെയ്ത് വരാനായിട്ട് സാധിക്കത്തില്ല. നെക്സ്റ്റ് വരുന്നതാണ് ആപ്ലിക്കേഷൻ പ്രോക്സി ഫിൽട്ടറിങ്. അത് ചെയ്യണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദ എക്സാമിൻസ് ദ ആപ്ലിക്കേഷൻ കണ്ടൻറ് ഓഫ് പാക്കറ്റ്സ്. ഓരോ പാക്കറ്റിൻ്റെ ആപ്ലിക്കേഷൻ കണ്ടൻറ് എക്സാമിൻ ചെയ്യും. എന്നിട്ട് അവിടെ ഒരു പ്രോക്സി സെർവർ ഉണ്ടാവും. ആ പ്രോക്സി സെർവർ പുറത്തുനിന്ന് വരുന്ന ഡാറ്റ പാക്കറ്റ്സിനെ സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് അത് ഇൻസ്പെക്ട് ചെയ്തിട്ട് അതൊരു പ്രോക്സി ആയിട്ട് അനദർ സൈഡ് ഓഫ് ഫയർവാളിലേക്ക് കൊടുക്കും. ഫോർ എക്സാമ്പിൾ, ഇഫ് ഒരു യൂസറിന് കമ്പനിയുടെ പുറത്ത് നിന്ന് അതിന് കമ്പനിയുടെ അകത്തുള്ള ഒരു യൂസറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം പ്രോക്സി ആപ്ലിക്കേഷനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഈ പ്രോക്സി ആപ്ലിക്കേഷൻ ഇൻറ്റേർണൽ കമ്പ്യൂട്ടറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, എന്നിട്ടാണ് ഈ ഒരു ലിങ്ക് അവിടെ നടക്കുകയുള്ളൂ. ഒരു നല്ല ഫയർവാൾ സിസ്റ്റം വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു അഡ്മിനിസ്ട്രേറ്റർ ഷുഡ് മെയിൻറ്റെയിൻ ഡീറ്റെയിൽഡ് ഇൻറ്റേർണൽ റൂൾസ് ഐഡൻറ്റിഫൈയിങ് ദ പീപ്പിൾ, ആപ്ലിക്കേഷൻസ് ഓർ അഡ്രസ്സസ് ദാറ്റ് ആർ അലൗഡ് ഓർ റിജക്റ്റഡ്. ഈ ഫയർവാൾസിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, അവർക്ക് ഡിറ്റർമിൻ ചെയ്യാം, പുറത്തുനിന്ന് വരുന്ന ഒരു നെറ്റ്വർക്ക് പെനിട്രേഷനെ നമുക്ക് ഡിറ്റർമിൻ ചെയ്യാൻ പറ്റും, പക്ഷേ നമുക്ക് കംപ്ലീറ്റ്ലി പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഈ ഫയർവാളിനെ കൊണ്ട് സാധിക്കില്ല. നെക്സ്റ്റ് ഇസ് ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ സിസ്റ്റംസ്. ഫയർവാൾ കൂടാതെ കൊമേഴ്ഷ്യൽ സെക്യൂരിറ്റി വെൻഡേഴ്സ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊന്നാണ് ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ ടൂൾസ് എന്ന് പറയുന്നത്. അതായത് ഇതൊരു ഫുൾ ടൈം മോണിറ്ററിംഗ് ടൂളാണ്. വൾണറബിൾ ആക്സസ് വൾണറബിൾ പോയിൻറ്റ്സിലേക്ക് അല്ലെങ്കിൽ ഹോട്ട്സ്പോട്ടിലേക്ക് ഇൻട്രൂഡേഴ്സ് വരുന്നുണ്ടോ, കണ്ടിന്യൂലി വരുന്നുണ്ടോ എന്ന് എപ്പോഴും ഡിറ്റർമിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൂളാണ് ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സസ്പീഷ്യസ് ആയിട്ടുള്ള നെറ്റ്വർക്ക് ട്രാഫിക്കിനെ എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്ന ഒന്ന്. ഈ ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ സിസ്റ്റം ഒരു അലാം ജനറേറ്റ് ചെയ്യും ഇഫ് ഇറ്റ് ഫൈൻഡ്സ് എ സസ്പീഷ്യസ് ഓർ അനോമലസ് എവൻറ്റ്. ഇതിനകത്ത് രണ്ട് സോഫ്റ്റ്വെയർസ് യൂസ് ചെയ്യുന്നുണ്ട്, സ്കാനിങ് സോഫ്റ്റ്വെയർ ഉണ്ട്, മോണിറ്ററിംഗ് സോഫ്റ്റ്വെയർ ഉണ്ട്. സ്കാനിങ് സോഫ്റ്റ്വെയർ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേഗം പോയി മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്യും, എന്നിട്ട് ബാഡ് പാസ്വേഡ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫയൽസ് റിമൂവ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ മോഡിഫൈ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഒരു വാൻഡലിസം അതിനകത്ത് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വാർണിംഗ് അഡ്മിനിസ്ട്രേറ്ററിന് പാസ് ചെയ്യും. അതാണ് സ്കാനിങ് സോഫ്റ്റ്വെയർ ചെയ്യുന്നത്. മോണിറ്ററിംഗ് സോഫ്റ്റ്വെയർ ആണെങ്കിലോ, ഇറ്റ് എക്സാമിൻസ് ഇവൻറ്റ്സ് ആസ് ദേർ ഹാപ്പനിങ് ടു ഡിസ്കവർ സെക്യൂരിറ്റി അറ്റാക്സ് ഇൻ പ്രോഗ്രസ്. ഒരു സെക്യൂരിറ്റി അറ്റാക്സ് വരാൻ ഒരു ചാൻസ് ഉണ്ടോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും ഓരോ ഇവൻറ്റ്സിനെയും. അതാണ് മോണിറ്ററിംഗ് സോഫ്റ്റ്വെയർ ചെയ്യുന്നത്. സോ ദ ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ ടൂൾ ക്യാൻ ഓൾസോ ബി കസ്റ്റമൈസ്ഡ് ടു ഷട്ട് ഡൗൺ എ പർട്ടിക്കുലർലി സെൻസിറ്റീവ് പാർട്ട് ഓഫ് എ നെറ്റ്വർക്ക് ഇഫ് ഇറ്റ് റിസീവ്സ് അൺഓതറൈസ്ഡ് ട്രാഫിക്. എവിടെയെങ്കിലും ഒരു അൺഓതറൈസ്ഡ് ട്രാഫിക് ഒക്കെ ഇതൊന്നും തോന്നിക്കഴിഞ്ഞാൽ ഇൻട്രൂഷൻ ഡിറ്റക്ഷൻ സിസ്റ്റത്തിനൊരു പ്രത്യേക ഒരു കഴിവുണ്ട് എന്ത് ചെയ്യാം, ആ പർട്ടിക്കുലർ പാർട്ടിനെ, ആ സെൻസിറ്റീവ് പാർട്ടിനെ ഷട്ട് ഡൗൺ ചെയ്ത് കളയാനായിട്ട്. ഓക്കെ, നെക്സ്റ്റ് ഇസ് ആൻറ്റി വൈറസ് ആൻഡ് ആൻറ്റി സ്പൈവെയർ സോഫ്റ്റ്വെയർ. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് എന്താണ്, കാരണം ഓൾമോസ്റ്റ് എല്ലാവരുടെയും സിസ്റ്റത്തിൽ ഉണ്ടാകുന്ന ഒന്നാണ് ആൻറ്റി വൈറസ് സോഫ്റ്റ്വെയർ. എന്തിനാണ്, ഇറ്റ് പ്രിവെൻറ്റ്സ് ഓർ ഡിറ്റക്ട്സ് ആൻഡ് റിമൂവ്സ് മാൽവെയേഴ്സ് ഇൻക്ലൂഡിങ് കമ്പ്യൂട്ടർ വൈറസോ കമ്പ്യൂട്ടർ വേംസ് ട്രോജൻ ഹോസസ് സ്പൈവെയേഴ്സ് ആൻഡ് അഡ്വെയേഴ്സ്. സോ
Most antivirus software is effective only against malware already known when the software was written. സോഫ്റ്റ്വെയർ എഴുതുന്ന സമയത്ത് അറിയാവുന്ന മാൽവെയർസിന് മാത്രമേ ആണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയറിന് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ കണ്ടിട്ടുണ്ട് ചിലപ്പോൾ ഈ ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്താലും ചില മാൽവെയർസിനെ അത് പിടികൂടത്തില്ല. ഓക്കെ, സോ ഈ ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയർ എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയർ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഓരോ ആപ്ലിക്കേഷനും നമ്മൾ അപ്ഡേറ്റ് ചെയ്യില്ല, അതുപോലെ തന്നെ ആൻറ്റിവൈറസ് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമാണ് അത് എഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. നെക്സ്റ്റ് വി ആർ മൂവിങ് ടു എ വെരി വെരി ഇമ്പോർട്ടൻ്റ് ടോപ്പിക്, ദാറ്റ് ഇസ് എൻക്രിപ്ഷൻ ആൻഡ് പബ്ലിക് കീ ഇൻഫ്രാസ്ട്രക്ചർ. എൻക്രിപ്ഷൻ, എന്താണ് എൻക്രിപ്ഷൻ? വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എൻക്രിപ്ഷൻ. നമ്മുടെ സെക്യൂരിറ്റി, നമ്മുടെ ഒരു ഡാറ്റ സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് എൻക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ. എന്താണ്, എങ്ങനെയാണ് എൻക്രിപ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് എൻക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ, ഇറ്റ്സ് എ പ്രോസസ്സ് ഓഫ് ട്രാൻസ്ഫോമിങ് അവർ പ്ലെയിൻ ടെക്സ്റ്റ്. നമ്മൾ സെൻഡർ റിസീവർക്ക് കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ സെൻഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ഡാറ്റ, അതാണ് പ്ലെയിൻ ടെക്സ്റ്റ്. അത് ട്രാൻസ്ഫോം ചെയ്യുന്നത് ചുമ്മാ അങ്ങ് അയക്കാൻ പറ്റില്ല. ചുമ്മാ അയക്കുമ്പോൾ നമ്മളിപ്പോൾ പഠിച്ച കുറേ ഇൻട്രൂഡേഴ്സോ അറ്റാക്കേഴ്സോ ഒക്കെ വന്നത് ഹാക്ക് ചെയ്ത് പോകാം. സോ അവരിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡാറ്റയിനെ നമ്മൾ ഒരു കീ ഉപയോഗിച്ച്, ഒരു സീക്രട്ട് ന്യൂമറിക്കൽ കോഡുണ്ട്, ആ സീക്രട്ട് ന്യൂമറിക്കൽ കോഡ്, അതിനെയാണ് എൻക്രിപ്ഷൻ കീ എന്ന് പറയുന്നത്. ആ എൻക്രിപ്ഷൻ കീ ഉപയോഗിച്ച് നമ്മുടെ പ്ലെയിൻ ടെക്സ്റ്റിനെ നമ്മൾ സൈഫർ ടെക്സ്റ്റായിട്ട് മാറ്റുന്നു. എൻക്രിപ്റ്റ് ചെയ്ത ഡാറ്റേനെയാണ് സൈഫർ ടെക്സ്റ്റ് എന്ന് പറയുന്നത്. ആ സൈഫർ ടെക്സ്റ്റാണ് നമ്മൾ ആർക്കാണ് ഉദ്ദേശിച്ചുള്ള റിസീവർ, ആ റിസീവറിന് പാസ് ചെയ്ത് കൊടുക്കുന്നത്, ട്രാൻസ്മിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി റിസീവറിൻ്റെ കയ്യിൽ കിട്ടിയാൽ അതെന്ത് ചെയ്യും, ഈ ഡാറ്റേനെ, അതായത് സൈഫർ ടെക്സ്റ്റിനെ ഒരു ഡീക്രിപ്റ്റ് ചെയ്യും. എങ്ങനെ ഡീക്രിപ്റ്റ് ചെയ്യും, സെയിം കീ യൂസ് ചെയ്തിട്ട്, നമ്മൾ എൻക്രിപ്റ്റ് ചെയ്യാൻ ഉപയോഗിച്ച ആ അതുപോലത്തെ കീ ഉപയോഗിച്ച് സൈഫർ ടെക്സ്റ്റിനെ ഡീക്രിപ്റ്റ് ചെയ്ത് ആ പ്ലെയിൻ ടെക്സ്റ്റായിട്ട് മാറ്റിയെടുക്കും. സോ അങ്ങനെ എൻക്രിപ്ഷൻ ആൻഡ് ഡീക്രിപ്ഷൻ നടത്തുന്നതുകൊണ്ട് എന്തുണ്ടാകും, എന്തിൽ നിന്ന് രക്ഷപ്പെടാം, അറ്റാക്കേഴ്സിൽ നിന്ന് ഹാക്കേഴ്സിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. ഓക്കെ, സോ എൻക്രിപ്റ്റ് ചെയ്യാനുള്ള രണ്ട് മെത്തേഡ്സാണ് SSL ആൻഡ് SHTTP എന്ന് പറയുന്നത്. ദാറ്റ് ഈസ് സെക്യൂർ സോക്കറ്റ് ലെയർ ആൻഡ് ഹൈപ്പർ ടെക്സ്റ്റ് ട്രാൻസ്ഫർ പ്രോട്ടോക്കോൾ എന്ന് പറയുന്നത്. സെക്യൂർ സോക്കറ്റ് ലെയർ ആൻഡ് അതിൻ്റെ സക്സസറായ ട്രാൻസ്പോർട്ട് ലെയർ സെക്യൂരിറ്റി. അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർ ക്ലയൻറ്റ് ആൻഡ് സെർവർ കമ്പ്യൂട്ടേഴ്സിനെ എനേബിൾ ചെയ്യും. എന്തിനു വേണ്ടിയിട്ട്? ഇൻ ഓർഡർ ടു മാനേജ് എൻക്രിപ്ഷൻ ആൻഡ് ഡീക്രിപ്ഷൻ ആക്ടിവിറ്റീസ് വൈൽ ദേ കമ്മ്യൂണിക്കേറ്റ് ഡ്യൂറിങ് എ വെബ് സെഷൻ. സെക്യൂർ ഹൈപ്പർ ടെക്സ്റ്റ് ട്രാൻസ്ഫർ പ്രോട്ടോക്കോൾ, അതായത് SHTTP എന്ന് പറയുന്നത് മറ്റൊരു പ്രോട്ടോക്കോളാണ്. ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ എൻക്രിപ്റ്റിംഗ് ഡാറ്റ ഫ്ലോയിങ് ഓവർ ദി ഇൻ്റർനെറ്റ്, ബട്ട് ഇറ്റ് ഈസ് ലിമിറ്റഡ് ടു ഇൻഡിവിജ്വൽ മെസ്സേജസ്. പക്ഷേ SSL ആൻഡ് TLS, അതായത് ട്രാൻസ്പോർട്ട് ലെയർ സെക്യൂരിറ്റി എന്ന് പറയുന്നത്, ഒരു രണ്ട് കമ്പ്യൂട്ടേഴ്സ് തമ്മിലുള്ള സെക്യൂർ കണക്ഷന് വേണ്ടിയിട്ടായിരുന്നു അത് ഉപയോഗിക്കുന്നത്. ആദ്യമേ തന്നെ ക്ലയൻറ്റും സെർവറും നെഗോഷിയേറ്റ് ചെയ്യും, അതായത് അവർ എന്ത് കീ ആണ് യൂസ് ചെയ്യേണ്ടത്, എന്ത് ലെവൽ ഓഫ് സെക്യൂരിറ്റിയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്. വൺസ് എ സെക്യൂർ സെഷൻ എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ബിറ്റ്വീൻ ദ ക്ലയൻറ്റ് ആൻഡ് സെർവർ എല്ലാ മെസ്സേജസും എൻക്രിപ്റ്റഡ് ആകും. ആ സെഷനിലുള്ള എല്ലാ മെസ്സേജസും എൻക്രിപ്റ്റഡ് ആയിരിക്കും. ഇനി എൻക്രിപ്ഷനിലെ മറ്റ് രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, സിമ്മെട്രിക് കീ എൻക്രിപ്ഷൻ ആൻഡ് പബ്ലിക് കീ എൻക്രിപ്ഷൻ. സിമ്മെട്രിക് എന്ന് പറയുന്ന പേരുകൊണ്ട് അറിയാം, ഒരേപോലെ. അപ്പോൾ സെൻഡർ ആൻഡ് റിസീവർ ഒരു ഇൻ്റർനെറ്റ് സെഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുമ്പോൾ ഒരു സിംഗിൾ എൻക്രിപ്ഷൻ കീ ആയിരിക്കും ഉപയോഗിക്കുന്നത്. ആൻഡ് ഇറ്റ് ഈസ് സെൻഡിങ് ഇറ്റ് ടു റിസീവർ, സോ ബോത്ത് ദ സെൻഡർ ആൻഡ് റിസീവർ ഷെയർ ദി സെയിം കീ. ഒരേ കീ തന്നെയായിരിക്കും സെൻഡറും റിസീവറും ഉപയോഗിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? സെൻഡർ എൻക്രിപ്റ്റ് ചെയ്യാനും റിസീവർ ഡീക്രിപ്റ്റ് ചെയ്യാനും ഉപയോഗിക്കുന്നത്. നോർമലി സിമെട്രിക് കീ എൻക്രിപ്ഷനിലെ സിമെട്രിക് കീയുടെ ലെങ്ത് എന്ന് പറയുന്നത് 128 ബിറ്റ്സ് ലോങ് ആണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അതേ സിമെട്രിക് എൻക്രിപ്ഷൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കീ എന്ന് പറയുന്നത് നമ്മൾ സെൻഡേഴ്സ് ആൻഡ് റിസീവറുമായിട്ട് ഷെയർ ചെയ്യുന്നതാണല്ലോ, അപ്പോൾ അത് എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ ഒരു മറ്റാരെങ്കിലും അത് എൻക്രിപ്റ്റ് ചെയ്യാനോ ഡീക്രിപ്റ്റ് ചെയ്യാനുള്ളൊരു പോസിബിലിറ്റി അതിനകത്ത് ഒക്കർ ചെയ്യുന്നു.
നെക്സ്റ്റ് കുറച്ചുകൂടെ സെക്യൂർ ആയിട്ടുള്ള ഒരു എൻക്രിപ്ഷൻ ഫോം എന്ന് പറയുന്നത് പബ്ലിക് കീ എൻക്രിപ്ഷൻ ആണ്. ഹിയർ ടു കീസ് ആർ യൂസ്ഡ്, വൺ ഷെയർഡ് അല്ലെങ്കിൽ പബ്ലിക് ആൻഡ് വൺ ഇസ് ടോട്ടലി പ്രൈവറ്റ്. അതാണ് നെക്സ്റ്റ് ഫിഗറിൽ കാണിക്കുന്നത്. പബ്ലിക് കീ എൻക്രിപ്ഷൻ്റെ ഫിഗറാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അതായത് ദ കീ എന്ന് പറയുന്നത് ഒരു മാത്തമാറ്റിക്കലി റിലേറ്റഡ് ആയിരിക്കും. സോ ഡാറ്റ എൻക്രിപ്റ്റ് ചെയ്യുന്നത് ഒരു കീ ഉപയോഗിച്ചും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു ഡീക്രിപ്ഷൻ കീ ഉണ്ട്, അത് ഉപയോഗിച്ച് മാത്രമാണ് ഡീക്രിപ്റ്റ് ചെയ്യാനായിട്ടും സാധിക്കുകയുള്ളൂ. സോ ടു സെൻഡ് ആൻഡ് റിസീവ് മെസ്സേജസ് കമ്മ്യൂണിക്കേറ്റേഴ്സിന് എന്ത് ചെയ്യണം, ഫസ്റ്റ് ക്രിയേറ്റ് സെപ്പറേറ്റ് പെയർ ഓഫ് പ്രൈവറ്റ് ആൻഡ് പബ്ലിക് കീസ്. ദ പബ്ലിക് കീ ഇസ് കെപ്റ്റ് ഇൻ എ ഡയറക്ടറി ആൻഡ് ദ പ്രൈവറ്റ് കീ മസ്റ്റ് ബി കെപ്റ്റ് സീക്രട്ട്. ആൻഡ് ദ സെൻഡർ എന്ത് ചെയ്യും, എൻക്രിപ്റ്റ് എ മെസ്സേജ് വിത്ത് ദ റെസിപ്പിയൻസ് പബ്ലിക് കീ. റെസിപ്റ്റ് ചെയ്യുന്ന ആളുടെ പബ്ലിക് കീ ഉപയോഗിച്ചാണ് എൻക്രിപ്റ്റ് ചെയ്യുന്നത് സെൻഡർ. ആൻഡ് മെസ്സേജ് റിസീവ് ചെയ്യുമ്പോഴോ റെസിപ്പിയൻ്റ് എന്ത് ചെയ്യും, യൂസസ് ഹിസ് ഓർ ഹെർ പ്രൈവറ്റ് കീ ടു ഡീക്രിപ്റ്റ് ഇറ്റ്. അപ്പോൾ ഒരു പബ്ലിക് കീന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് കീ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, ആ പബ്ലിക് കീ ഉപയോഗിച്ച് റിസീവറിൻ്റെ പബ്ലിക് കീ ഉപയോഗിച്ച് എൻക്രിപ്റ്റ് ചെയ്യുകയും റിസീവർ അയാളുടെ പ്രൈവറ്റ് കീ ഉപയോഗിച്ച് ഡീക്രിപ്റ്റ് ചെയ്തെടുക്കുകയും ചെയ്യുന്നു. അതാണ് പബ്ലിക് കീ എൻക്രിപ്ഷൻ എന്ന് പറഞ്ഞാൽ. സോ ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളൊരു മെയിൽ അയക്കുന്നത് എങ്ങനെയാണ്, ഇപ്പോൾ ഒരു സെൻഡർ എ ആൻഡ് റിസീവർ ബി. എ എങ്ങനെയാണ് ഒരു മെയിൽ അയക്കുന്നത്, ബിയുടെ പബ്ലിക് കീ ആയ മെയിൽ ഐ ഡി ഉപയോഗിച്ചിട്ടാണ് മെയിൽ അയക്കുന്നത്. ആൻഡ് ആ മെയിൽ റിസീവറിന് റിസീവ് ചെയ്തിട്ടുണ്ട്, മെയിൽ ബോക്സിൽ റിസീവ് ചെയ്തു. അതെങ്ങനെയാണ് റിസീവർ അത് നോക്കുന്നത്, റിസീവറിൻ്റെ പ്രൈവറ്റ് കീ ആയ ഇമെയിൽ അക്കൗണ്ട് വഴി, ഇമെയിൽ പാസ്വേഡ് യൂസ് ചെയ്ത് ഇമെയിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴാണ് റിസീവറിന് ആ മെയിൽ റിസീവ് ചെയ്ത് കാണാനായിട്ട് സാധിക്കുന്നത്. സോ പാസ്വേഡാണ് റിസീവറിൻ്റെ പ്രൈവറ്റ് കീ, ആൻഡ് റിസീവറിൻ്റെ ഇമെയിൽ ഐ ഡി ആണ് പബ്ലിക് കീ. ആ പബ്ലിക് കീ യൂസ് ചെയ്തിട്ടാണ് സെൻഡർ എൻക്രിപ്റ്റ് ചെയ്ത് ഡാറ്റ അയക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് വി ആർ മൂവിങ് ടു ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ്സ്, ദ ലാസ്റ്റ് ടോപ്പിക്. ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ്സ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ദേ ആർ ഡാറ്റ ഫയൽസ് ആൻഡ് ഇറ്റ് ഇസ് യൂസ്ഡ് ടു എസ്റ്റാബ്ലിഷ് ദ ഐഡൻറ്റിറ്റി ഓഫ് യൂസേഴ്സ് ആൻഡ് ഇലക്ട്രോണിക് ആസെറ്റ്സ് ഫോർ ദി പ്രൊട്ടക്ഷൻ ഓഫ് ഓൺലൈൻ ട്രാൻസാക്ഷൻസ്. ഈ ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് സിസ്റ്റം ഒരു ട്രസ്റ്റഡ് തേർഡ് പാർട്ടീനെ ഉപയോഗിക്കുന്നുണ്ട്. അതിനെയാണ് സർട്ടിഫിക്കറ്റ് അതോറിറ്റി അല്ലെങ്കിൽ സർട്ടിഫിക്കേഷൻ അതോറിറ്റി എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്, യൂസറിൻ്റെ ഐഡൻറ്റിറ്റി വാലിഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഒരുപാട് സി എസ് ഉണ്ട്, ഫോർ എക്സാമ്പിൾ ഗോഡാഡിയൊക്കെ സർട്ടിഫിക്കേഷൻ അതോറിറ്റിയാണ്. ആൻഡ് ഈ സർട്ടിഫിക്കേഷൻ അതോറിറ്റിയാണ് ഡിജിറ്റൽ യൂസറിൻ്റെ ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ്സ് വെരിഫൈ ചെയ്യുന്നത്. ഡിജിറ്റൽ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഇമേജാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മളൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ സബ്ജക്റ്റ് സർട്ടിഫിക്കറ്റിന് നമ്മൾ സെർവറിലേക്ക് റിക്വസ്റ്റ് ചെയ്യുന്നു. ആ സർട്ടിഫിക്കേഷൻ അതോറിറ്റീസിലേക്ക് അത് ആ മെസ്സേജ് പാസ് ചെയ്യുന്നു. അവരത് എന്താ ഒരു എൻക്രിപ്റ്റഡ് ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ജനറേറ്റ് ചെയ്യുന്നു, വിച്ച് കണ്ടെയ്നിങ് ഓണർ ഐഡൻറ്റിഫിക്കേഷൻ ഇൻഫോർമേഷൻ ആൻഡ് എ കോപ്പി ഓഫ് ദി ഓണേഴ്സ് പബ്ലിക് കീ. ആൻഡ് ദ സർട്ടിഫിക്കറ്റ് ഓതൻറ്റിക്കേറ്റ്സ് വാട്ട് ദാറ്റ് ദ പബ്ലിക് കീ ബിലോങ്സ് ടു ദ ഡെസിഗ്നേറ്റഡ് ഓണർ. നൗ ദ സി എ, ദാറ്റ് ഈസ് ദ സർട്ടിഫിക്കേഷൻ അതോറിറ്റീസ്, മേക്സ് ഇറ്റ്സ് ഓൺ പബ്ലിക് കീ അവൈലബിൾ ഐദർ ഇൻ പ്രിൻ്റ് ഓർ പെർഹാപ്സ് ഓൺ ദി ഇൻ്റർനെറ്റ്. സോ ദ റെസിപ്പിയൻ്റ് എന്ത് ചെയ്യും, ഓഫ് ആൻ എൻക്രിപ്റ്റഡ് മെസ്സേജ് യൂസസ് ദാറ്റ് പബ്ലിക് കീ, ആരുടെ പബ്ലിക് കീ, സി എസ് പബ്ലിക് കീ, ടു ഡീകോഡ് ദ ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് അറ്റാച്ച് ടു ദി മെസ്സേജ് ആൻഡ് വെരിഫൈസ് ഇറ്റ് വാസ് ഇഷ്യൂഡ് ബൈ സി എ. സി എ തന്നെയാണ് ഇത് വെരിഫൈ ചെയ്ത് കൊടുത്തതെന്നുള്ളത് സി എയുടെ പബ്ലിക് കീ യൂസ് ചെയ്തിട്ട് ഡീക്രിപ്റ്റ് ചെയ്തെടുക്കുന്നു. ആൻഡ് ദെൻ ഒബ്ടെയിൻസ് ദ സെൻഡേഴ്സ് പബ്ലിക് കീ ആൻഡ് ഐഡൻറ്റിഫിക്കേഷൻ ഇൻഫോർമേഷൻ കണ്ടെയ്ൻഡ് ഇൻ ദ സർട്ടിഫിക്കറ്റ്. ഈ ഇൻഫോർമേഷൻ യൂസ് ചെയ്ത് ദ റെസിപ്പിയൻ്റ് ക്യാൻ സെൻഡ് ആൻ എൻക്രിപ്റ്റഡ് റിപ്ലൈ. സോ ദിസ് പബ്ലിക് കീ ഇൻഫ്രാസ്ട്രക്ചർ, ദാറ്റ് ഈസ് ദ യൂസ് ഓഫ് പബ്ലിക് കീ ക്രിപ്റ്റോഗ്രഫി വർക്കിംഗ് വിത്ത് ദിസ് സർട്ടിഫിക്കേഷൻ അതോറിറ്റീസ് ഇസ് നൗ വൈഡ്ലി യൂസ്ഡ് ഇൻ ഇ കൊമേഴ്സ്. സോ ദാറ്റ്സ് ഓൾ അബൌട്ട് മൊഡ്യൂൾ 5, ദാറ്റ് ഇസ് സൈബർ സെക്യൂരിറ്റി. ഹോപ്പ് എവറി വൺ അണ്ടർസ്റ്റാൻഡ് ദ ടോപ്പിക്സ്. ഇഫ് ദർ ഇസ് എനി ഡൗട്ട് പ്ലീസ് ആസ്ക്. താങ്ക് യു.